കൂർക്കം വലി മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. കൂർക്കം വലി ഒരു ജീവിതശൈലി രോഗമാണ്. ഈ ജീവിതശൈലി രോഗങ്ങളുള്ള മറ്റ് രോഗങ്ങൾ എന്തൊക്കെയാണ്? ഹൈ ബ്ലഡ് പ്രഷർ, ഹൃദ്രോഗം, പക്ഷാഘാതം, ഡയബറ്റിസ്, ഇതെല്ലാം ഇതുകൊണ്ട് വരാം. ഇതൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് ഇത് വരാം. ഓൾറെഡി ഡയബറ്റിസും പ്രഷറും ഒക്കെ ഉള്ള ആൾക്കാർക്ക് പ്രഷറിൻ്റെ ഗുളികളൊക്കെ നമ്മൾ സാധാരണ നിയന്ത്രണ വിധേയമായിട്ട് 1-2 ഗുളിക കഴിച്ച് അങ്ങനെ പോകും. പക്ഷേ ഈ ഉറക്കം ആപ്നിയ, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ, കൂർക്കം വലി വളരെ സിഗ്നിഫിക്കൻ്റായിട്ട് വളരെ ഗുരുതരമായ രീതിയിൽ സ്ലീപ്പ് ആപ്നിയ ഉള്ളവർക്ക് ഡോക്ടർമാർ ഓരോ പ്രാവശ്യം ബി പി നോക്കിയിട്ടും പറയും ബി പി കൺട്രോൾ ആവുന്നില്ലല്ലോ, നിങ്ങൾ മരുന്ന് കഴിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ മരുന്ന് കഴിക്കും. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ ബി പി നോക്കുമ്പോഴും 2-3 മാസത്തിൽ ബി പി കൂടി വരുന്നു. അതനുസരിച്ചിട്ട് ബി പിയുടെ മരുന്നിൻ്റെ അളവും ഡോക്ടർക്ക് കൂട്ടിത്തരേണ്ടി വരുന്ന അവസ്ഥ. ഇതിനാണ് റിഫ്രാക്ടറി ഹൈപ്പർ ടെൻഷൻ എന്ന് പറയും. അതായത് പല പ്രാവശ്യം 1-2-3 കൂടുതൽ മരുന്ന് കൊടുത്തിട്ടും നിയന്ത്രണ വിധേയമാകാത്ത ബ്ലഡ് പ്രഷർ വരും. ഇനി പഞ്ചസാരയുടെ അസുഖം ഇല്ലാത്ത ആൾക്കാർക്ക് ഡയബറ്റിസ് വരാൻ തന്നെ ഇതൊരു കാരണമാണ്. ഇത് നമുക്ക് അറിഞ്ഞൂടായിരുന്നു മുമ്പ്. ഈ സ്റ്റഡിയൊക്കെ ഭയങ്കര ലാൻഡ്മാർക്ക് സ്റ്റഡീസാണ്. അതായത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉള്ളവർക്ക് അത് പലർക്കും അവർക്ക് അസുഖം ഉണ്ടെന്ന് അറിയില്ല, രോഗനിർണയം പോലും ഇല്ല. അതുകൊണ്ട് ഡയബറ്റിസ് വരുന്നത് ഇതിൻ്റെ ഒരു കാരണമാണ്. ഇനി ഓൾറെഡി ചെറിയൊരു ഡയബറ്റിസ് ഉള്ളവർ നിയന്ത്രണ വിധേയമായിരിക്കുമ്പോൾ ഈ അസുഖം വന്നു കഴിഞ്ഞാൽ അവരുടെ ഷുഗർ കൺട്രോൾ മാറുന്നു. അവരുടെ മരുന്ന് കഴിച്ചാലും ഷുഗർ കൂടി വരും. അവരുടെ രക്തത്തിൽ HbA1c ലെവലും കൂടി വരുന്നത് കാണാം. അപ്പോൾ ഡയബറ്റിസിന് കാരണമാവുന്നു. ഡയബറ്റിസ് വഷളാകാനാണ് ഇത് കാരണം. മൂന്നാമത് നമുക്ക് ഉറക്കത്തിലൊക്കെ സ്ട്രോക്ക് വരെ വരുന്നതിന് ഇതൊരു പ്രധാന കാരണമാണ്. ബ്ലഡ് പ്രഷർ കൂടിയിരിക്കുന്നു, ഡയബറ്റിസ് ഉണ്ട്, ഇങ്ങനെയുള്ള ഒരാൾക്ക് കൂർക്കം വലിയും കൂടെ വരുമ്പോൾ സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടും. പിന്നെ ഹാർട്ട് ഫെയിലിയർ, നമ്മുടെ ഹാർട്ട് അങ്ങ് ഫെയിൽഡായി പോകും. നിരന്തരമായിട്ട് കൂർക്കം വലി വന്നു കഴിഞ്ഞാൽ ഈ ഹൈ ബ്ലഡ് പ്രഷർ വന്നിട്ടും ഡയബറ്റിസും ഒക്കെ ഉള്ളതുകൊണ്ട് ഹാർട്ട് ഫെയിലിയറും ഇത് വരും. അതിനേക്കാളും പ്രധാനം ഉറക്കത്തിൽ, അങ്ങനെ എല്ലാവർക്കും സംഭവിക്കില്ലെങ്കിലും ഒരു കടുത്ത സാധ്യത ഉള്ള ഒന്നാണ് ഹാർട്ട് താളം തെറ്റി അടിക്കും. ചിലപ്പോൾ നമ്മുടെ ഹാർട്ട് റേറ്റ് ഈ ശ്വാസം നിന്ന് പോകുന്ന ആ സമയത്ത് 120, 140, 150 ആവും. ഒന്ന് ഉണർന്ന് വരുന്ന സമയത്ത് ചിലപ്പോൾ അത് കുറഞ്ഞു വരും. അങ്ങനെ കുറഞ്ഞും കൂടി നിൽക്കുന്ന ഹാർട്ട് റേറ്റ് 140 നേരെ താഴെ 40-ലാവും. അപ്പോൾ ഈ ഓസിലേഷൻസ്, ഹാർട്ട് റേറ്റിലുണ്ടാകുന്ന ഈ വ്യതിയാനം ഈ സമയത്ത് ഒരു സൈലൻറ്റ് ഹാർട്ട് അറ്റാക്ക് വരാം. പിന്നെ ഹാർട്ട് താളം തെറ്റി അടിക്കാം. ഏട്രിയൽ ഫിബ്രിലേഷൻ, ടാക്കി അർദിമിയാസ് എന്നൊക്കെ നമ്മൾ ഡോക്ടർമാർ പറയുന്ന പലതരം താളം തെറ്റി അടിക്കുന്ന, ഹൃദയത്തിൻ്റെ ക്രമം തെറ്റി അടിക്കുന്ന അവസ്ഥ, ഇതൊക്കെ വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. സോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഒരു ചില്ലറക്കാരനല്ല. ഹൈ ബ്ലഡ് പ്രഷർ പോലെയും ഡയബറ്റീസ് പോലെയും ഹൃദയരോഗം ഉള്ള പോലെയൊക്കെ വളരെ ഇത് മൂന്നും ഒരുമിച്ച് ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരേ ഒരു അസുഖം എന്ന് പറയുന്നത് ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയാണ്. അപ്പോൾ അതുള്ളവർ അത് തീർച്ചയായിട്ടും, ഇപ്പോൾ നേരത്തെ ഒരു പ്രേക്ഷകൻ വിളിച്ചിട്ടില്ലേ 34 വയസ്സ്, അയാൾ ചെറുപ്പക്കാരനാണ്. പക്ഷേ അയാളത് ഇപ്പോഴേ ചികിത്സിച്ചില്ലെങ്കിൽ, അയാൾക്ക് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ടെന്നാണ് നമ്മൾ സ്ലീപ്പ് സ്റ്റഡിയിൽ മനസ്സിലാക്കുന്നതെങ്കിൽ അയാൾ ഇപ്പോഴേ അതിൻ്റെ ഒന്ന് വെയിറ്റ് റിഡക്ഷൻ, അത് ഭയങ്കര പ്രധാനമാണ്. എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യുക. പിന്നെ ആ സ്ലീപ്പ് ആപ്നിയയ്ക്കുള്ള നേസൽ CPAP ഉപയോഗിച്ച് രാത്രി കിടന്നുറങ്ങുക. ഇത് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളൊരു 10-15 വർഷം കഴിയുമ്പോൾ ഹൃദയത്തിന് അസുഖം വരും, ബ്ലഡ് പ്രഷർ കൂടിയിട്ടുള്ള കോംപ്ലിക്കേഷൻസ് വരും, ഡയബറ്റിസ് വരും, അത് കൂടി വരും. അപ്പം 34 വയസ്സുള്ള ഒരാൾക്ക് ഒരു OS വന്നു കഴിഞ്ഞാൽ അനന്തര 10 ഇയേഴ്സിൽ ഇയാൾക്ക് എല്ലാ കോംപ്ലിക്കേഷൻസും വരും. അതാണ്. അപ്പോൾ വളരെ ഇഫക്റ്റീവായിട്ട് ഹൃദ്രോഗം, മറ്റ് ജീവിതശൈലി രോഗങ്ങൾ മൂർച്ഛിക്കാതിരിക്കാനുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു ഇൻ്റർവെൻഷനാണ് സ്ലീപ്പ് സ്റ്റഡി ചെയ്തിട്ട് അത് ഉണ്ടെങ്കിൽ ഉറപ്പുവരുത്തുകയും ഡോക്ടർ പറയുകയാണ് നിങ്ങൾക്ക് സിഗ്നിഫിക്കൻ്റ് ആയിട്ടെന്ന് പറഞ്ഞാൽ ആ മെഷീൻ, നേസൽ CPAP എന്ന മെഷീൻ വയ്ക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പ്രതിവിധി. വ്യക്തമാണ് ഡോക്ടർ. വളരെയധികം ഗൗരവത്തോടെ കാണേണ്ട വിഷയമാണെന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.